Welcome to Rays of Chemistry, Nomenclature of Hydrocarbons. In this organic chemistry basic video, we will discuss the IUPAC nomenclature. In the previous video, we will discuss organic compounds in the IUPAC nomenclature. That is, organic compound in the IUPAC name, that is the part of order we have the IUPAC name. This is the first time we have to do this. Now, we have to do this topic. We have to do hydrocarbons in saturated and unsaturated. We have to classify saturated compounds in alkanes. Alkanes are the same. Carbon-carbon single bonded compounds are. Our alkanes in the carbon atoms single bond connected. Okay, saturated compounds are. But alkanes in a name say another. That is IUPAC name Enganyan another. That is the number discussing. Normal alkanes were in the case. That is or a chain matramula carbon alkanes in the case. Enganyan name were another. That is why this carbon chain has branches. We have the main item. Alkyl branch is the name of the chain. What is alkyl branch? Alkyl branch is the name of the chain. This is the rules and compounds. We will talk about this video. Alkanes in the IUPAC nomenclature. What is alkyl group? Hydrocarbons in a saturated and unsaturated and classified. That is saturated alkanes. Alkanes in the general formula CnH2n plus 2. Okay. That is the simple alkane example CH4. One carbon, 4 hydrogen is a hydrocarbon. CH4, this is methane. Okay. Alkyl group is alkanes hydrogen replace the group. Okay. The hydrogen from the alkane group is replaced, alkyl group is formed. Okay. That's why we say alkyl group is general formula in the alkanes in the general formula. That is the hydrogen in the hydrogen. Alkyl in the general formula is CnH2n plus 1. Okay? CnH2n plus 2 aanengil adu alkane aanu. CnH2n plus 1 aanengil adu alkyl group aanu. Adayith alkanes ile oru hydrogen atom maarumbol alle oru hydrogen atom illathappo ulla group iniyaanu nammal alkyl group ennu parayunnathu. CH4 idu oru alkane aanennu paranju appo adinathu oru hydrogen poi kayna namukku kittunnathu CH3 oru valency. Okay, ee CH3 ennu parayunnathu oru alkyl group aanu. Idine nammal vilikkunna peraanu methyl. Methyl group ennanu parayunnathu. Okay, ippam alkanes inde peru ezhuthumbo nammude CH4 inde peru ezhuthumbo nammude adine peru ezhuthunnathu methane. Adayathu adu avasaayikkunnathu ane aanu. Alkanes inde ane vechittana adine peru cheyyunnathu. But oru alkyl group aanengil nammal adine methyl kondittana ezhuthunnathu. Yl vechittana ezhuthunnathu. Appo CH3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മീഥൈൽ ആണ്. മീഥൈൽ. നെക്സ്റ്റ് വരുന്നത് CH3 CH2 ഒരു വാലൻസി. CH3 CH2 ഇതിനെ നമ്മൾ C2H5 എന്ന് പറയും. C2H5 ഇതാണ് ഈഥൈൽ. ഈഥൈൽ ഗ്രൂപ്പ്. ഓക്കേ. അപ്പ
वैल वाणी नेमिंग भाग इलके ग्रूप्स पिचय अम टाइम कृत्य मनस इत्र मनस आल्के ग्रूप हाइड्रोजन मेक ग्रूपा ओके वालंसो कूड़िया सी एच मीथाइल सी टू एच फाइव अड़े प्रोपाइल अगर ओके नोमेनक्लेचर ऑफ आल्केन्स फस्ट नोक नॉर्मल आल्केन्स आईयूपीएसी नेम नॉर्मल आल्केन्स स्ट्रेट चेन आल्केन्स ब्रांचो अलग सब्स्टिट्यूएंट ग्रूपो अल फंक्शनल ग्रूपो जस्ट कार्बन हाइड्रोजन स्ट्रेट चेन कॉम्पाउंड्स ओके नॉर्मल आल्केन्स वीडियो आईयूपीएसी नोमेनक्लेचर मूं पार्ट फर्स्ट पार्ट प्रीफिक्स सेकंड रूट वर्ड थर्ड सफिक्स प्रीफिक्स इंडिकेट इवे ब्रांचेस सब्स्टिट्यूएंट वो इन प्रीफिक्स नॉर्मल आल्केन्स इवे ब्रांचो सब्स्टिट्यूएंटो इलाकोंड इवे प्रीफिक्स नमक वरुद सेकंड नोक रूट वर्ड रूट वर्ड मेन कार्बन चेन कार्बन ई कार्बन नंबर वच्चिट्टाण वर्ड रूट सेलेक्ट चेय्यणत सी वण टू सी टेन वरे एंगनेयाण वर्ड रूट वरुन्नत नम्मल कझिंज वीडियो डिस्कस चेय्तताण अप्पो अत वच्च नमुक्क नोक्कां फस्ट कॉम्पाउंड नोक्कां सी एच थ्री सी एच टू सी एच थ्री इवे मून कार्बन आणुल्लत मून कार्बन वरुन्न केसिल नम्मुडे वर्ड रूट वरुन्नत मेथ एथ प्रोप ओके प्रोप एन्नाण वरुन्नत सफिक्सिन्टे पार्ट सफिक्सिन्टे पार्ट प्राइमरी सफिक्स सेकेंडरी सफिक्स फर्स्ट प्राइमरी सफिक्स सेकेंडरी सफिक्स प्राइमरी सफिक्स कॉम्पाउंड सैचुरेटेड आनो अनसैचुरेटेड आनो अब सैचुरेटेड सिंगल बॉन्डेड कनेक्ट सैचुरेटेड ഇവിടെ എന്തെങ്കിലും ഡബിൾ ബോണ്ട് അല്ലെ ട്രിപ്പിൾ ബോണ്ട് വരുന്നുണ്ടെങ്കിൽ അൺസാച്ചുറേറ്റഡ് ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകും ആൽക്കെയ്ൻസ് ആണ്. എല്ലാം സിംഗിൾ ബോണ്ട് ആണ്. അപ്പോൾ സിംഗിൾ ബോണ്ട് ആണെങ്കിൽ അല്ലെങ്കിൽ ആൽക്കെയ്ൻസ് ആണെങ്കിൽ നമ്മൾ പ്രൈമറി സഫിക്സ് ആയിട്ട് എഴുതുന്നത് ANE എന്നാണ്. ANE. ഓക്കേ. അത് വെച്ചിട്ട് നമുക്ക് പേര് എഴുതാം. പ്രൊപ്പേൻ. പ്രൊപ്പേൻ. ഓക്കേ. പ്രോപ് പ്ലസ് ANE പ്രൊപ്പേൻ. ആൻഡ് സെക്കൻഡറി സഫിക്സ് നോക്കുമ്പോൾ സെക്കൻഡറി സഫിക്സിനാണ് നമ്മൾ എഴുതുന്നത് ഫങ്ഷണൽ ഗ്രൂപ്പ് ഏതെങ്കിലും വന്നിട്ടുണ്ടോ ഇവിടെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഒന്നുമില്ല കാർബണും ഹൈഡ്രജനും മാത്രമേ ഉള്ളൂ അപ്പോൾ ഇതിന്റെ പേര് വരുന്നത് ജസ്റ്റ് പ്രൊപ്പേൻ ഓക്കേ നോർമൽ പ്രൊപ്പേൻ ആണ് പ്രൊപ്പേൻ എന്ന് എഴുതാം നോർമൽ നിങ്ങൾ സ്പെഷ്യൽ ആയിട്ട് എഴുതേണ്ട കാര്യമില്ല ഇത് അണ്ടർസ്റ്റുഡ് ആണ് പ്രൊപ്പേൻ എന്ന് എഴുതി കഴിഞ്ഞാൽ നോർമൽ പ്രൊപ്പേൻ ഓക്കേ നെക്സ്റ്റ് കോമ്പൗണ്ടിലേക്ക് പോവാം CH3 CH2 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 CH3 സെയിം ഇവിടെ പ്രിഫിക്സിന്റെ പാർട്ട് ഒന്നും തന്നെ ഇല്ല and 5 carbon ആണുള്ളത് 5 carbon വെച്ച് നമുക്ക് വരുന്നത് word root pent എന്നാണ് pent and ഇത് ആൽക്കേൻ ആണ് അതുകൊണ്ട് തന്നെ അവിടത്തെ primary suffix വരുന്നത് ane pent okay next CH3 CH3 രണ്ട് carbon ആണുള്ളത് രണ്ട് carbon വെച്ച് നമ്മൾ എഴുതുമ്പോൾ eth and primary suffix വരുന്നത് ane ഓക്കേ നെക്സ്റ്റ് കോമ്പൗണ്ടിലേക്ക് പോവാം CH3 CH2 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 CH3 ഓക്കേ ഇവിടെ CH2 CH3 സ്ട്രൈറ്റ് ആയിട്ട് അല്ല വന്നിരിക്കുന്നത് ഇങ്ങനെ താഴോട്ടാണ് കാണിച്ചിരിക്കുന്നത് പക്ഷേ നിങ്ങൾ നോക്കുക 1 2 3 4 5 6 7 8 കാർബൺ ഉള്ള ഒരു നോർമൽ ആൽക്കേൻ തന്നെയാണ് ഇത് इन ओडिच अल मेलिया अर्थम ईर ब्रांच ईर सें सेंटे जस्ट ताड़ोट का इनकेटमसो अलग ग्रूपो आल्के ग्रूपो वरुक नमुक
ഇതിങ്ങനെ ബ്രാഞ്ച് ആയിട്ട് അല്ല അത് ബ്രാഞ്ച് ആയിട്ട് പോയി എന്ന് പറയും പക്ഷെ ഇവിടെ സി എച്ച് ടു നെക്സ്റ്റ് കണക്ട് ചെയ്തിരിക്കുന്ന ഈ സി എച്ച് ടു ആയിട്ട് വേറെ ആരുമായിട്ട് കണക്ഷൻ ഇല്ല അപ്പൊ ഇതൊരു കണ്ടിന്യൂസ് ചെയിൻ തന്നെയാണ് ഇങ്ങനെ എഴുതിയാലും അതിനർത്ഥം നോർമൽ ആൽക്കെയിൻ തന്നെയാണ് അപ്പൊ ഇതുപോലെ തന്നെ നമ്മൾ ഇതിനെയും കൺസിഡർ ചെയ്യണം ഇതുപോലെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് എഴുതിയാലും മനസ്സിലാക്കുക അത് നോർമൽ ആൽക്കെയിൻ തന്നെയാണ് ഓക്കെ ഇതിനകത്തുള്ള ഇതിനകത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ പ്രിഫിക്സ് ഒന്നും തന്നെ ഇല്ല അത് നമ്മൾ റൂട്ട് വേർഡിലേക്ക് പോവാം ഇതിനകത്ത് ടോട്ടൽ എത്ര കാർബൺ ഉണ്ടോ നോക്കുക 1, 2, 3, 4, 5, 6, 7, 8 8 കാർബൺ ആണുള്ളത് അത് വെച്ചിട്ട് വരുന്ന റൂട്ട് വേർഡ് ഒക്റ്റ് എന്നാണ് ഒക്റ്റ് ഓക്കെ ഇതൊരു നോർമൽ ആൽക്കെയിൻ തന്നെ ആൻഡ് വരുന്നത് ഒക്റ്റ് ഒക്റ്റ് ആൻഡ് ഇവിടുത്തെ പ്രൈമറി സഫിക്സ് വരുന്നത് നിങ്ങൾക്ക് അറിയാം എ എൻ ഇ ആണ് ഇതൊരു ആൽക്കെയിൻ ആയതുകൊണ്ട് എ എൻ ഇ ആണ് വരുന്നത് ആൻഡ് ഇവിടെ സെക്കൻഡറി സഫിക്സ് ഒന്നും തന്നെ ഇല്ല അതുകൊണ്ട് ഇതിന്റെ പേര് ഒക്റ്റെയിൻ എന്നാണ് വരുന്നത് ഒക്റ്റെയിൻ ഓക്കെ നെക്സ്റ്റ് നമുക്ക് ആൽക്കെയിൻസിനകത്ത് ഒരു ബ്രാഞ്ച് വരുന്ന കേസിൽ എങ്ങനെയാണ് ഇതിന്റെ ഐ ഒ പി എസ് സി നെയിം എഴുതുന്നത് നോക്കാം ഓക്കെ അപ്പം ഇവിടെ ഞാൻ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾസിനകത്തൊക്കെ ഒരു ബ്രാഞ്ച് വരുന്ന കേസാണ് നമ്മൾ ഇപ്പൊ എടുത്തിരിക്കുന്ന എക്സാമ്പിൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കാര്യം നമ്മൾ ചെയ്യേണ്ടത് ഐഡന്റിഫൈ ദ ലോങ്സ്റ്റ് കാർബൺ ചെയിൻ ഈ ഒരു ഓർഗാനിക് കോമ്പൗണ്ടിനകത്ത് ഏറ്റവും നീളം കൂടിയ കാർബൺ ചെയിനെ ഐഡന്റിഫൈ ചെയ്യുക എന്നാണ് നമ്മുടെ ഫസ്റ്റ് ഡ്യൂട്ടി ഓക്കെ അപ്പം ഈ ഒരു കോമ്പൗണ്ടിന്റെ കേസ് ഓക്കെ അപ്പം ഇങ്ങനെ ഒരു കോമ്പൗണ്ടാണ് വരുന്നത് CH3, CH2, CH, CH2, CH3, CH2 ഓക്കെ രണ്ട് കോമ്പൗണ്ട്സ് ഞാൻ കൊടുത്തിട്ടുണ്ട് രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട് ഫസ്റ്റ് കോമ്പൗണ്ടിലേക്ക് വരുമ്പോൾ 1, 2, 3, 4 നാല് കാർബൺ ഒരു ചെയിൻ ആണ് ഈ ഇരിക്കുന്നത് ആൻഡ് ഇത് 1, 2, 3 ഇവിടെ മൂന്ന് കാർബൺ ഒരു ചെയിൻ തിരിച്ച് ഇങ്ങോട്ട് നോക്കുവാണെങ്കിൽ 1, 2, 3, 4 ഓക്കെ അപ്പൊ സ്ട്രെയിറ്റ് ചെയിൻ ആയിട്ട് വരുന്നതും നാല് കാർബൺ ഉണ്ട് ഇങ്ങനെ എഴുതിയിരിക്കുന്നതും നാല് ചെയിൻ ഉണ്ട് നാല് കാർബൺ ഉണ്ട് അപ്പൊ നമുക്ക് ഇതിനെ ലോവസ്റ്റ് കാർബൺ ചെയിൻ ആയിട്ട് സെലക്ട് ചെയ്യാം രണ്ടും 4 തന്നെയാണ് അപ്പൊ നമ്മൾ സ്ട്രെയിറ്റ് ഉള്ളതിനെ സെലക്ട് ചെയ്യും ഓക്കെ രണ്ടാമത്തെ കോമ്പൗണ്ടിലേക്ക് നോക്കുമ്പോൾ 1, 2, 3, 4 ഇത് സ്ട്രെയിറ്റ് ആയിട്ട് എഴുതിയതിനകത്ത് നാല് കാർബൺ ആണുള്ളത് ബട്ട് 1, 2, 3, 4, 5, 6 ഇങ്ങനെ വന്നിരിക്കുന്നതിനകത്ത് 6 കാർബൺ വരുന്നുണ്ട് ഓക്കെ സ്ട്രെയിറ്റ് ആയിട്ട് എഴുതിയതിനകത്ത് 4 ഇങ്ങനെ എഴുതുമ്പോൾ 6 ആൻഡ് 1, 2, 3, 4, 5 ഇത് ഒരു 5 കാർബൺ ഉള്ള ഒരു ചെയിൻ ആണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ടത് ലോങ്സ്റ്റ് കാർബൺ ചെയിൻ ആണ് ഇതിന്റെ കേസിൽ വരുന്നത് ഇതാണ് നമ്മുടെ ലോങ്സ്റ്റ് കാർബൺ ചെയിൻ ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത് ഓക്കെ ഇതാണ് ഫസ്റ്റ് റൂള് ഐഡന്റിഫൈ ദ ലോങ്സ്റ്റ് കാർബൺ ചെയിൻ ഇനി സെക്കൻഡ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളുടെ ഐ യു പി എസ് സി നോമൻക്ലേച്ചറിനകത്ത് നമ്മൾ മൂന്ന് പാർട്ടായിട്ട് തിരിച്ചിരുന്നു ഫസ്റ്റ് പ്രിഫിക്സ് ആയിരുന്നു പറയേണ്ടത് പ്രിഫിക്സിനകത്ത് ഇതുപോലെ ആൽക്കെയിൻ ബ്രാഞ്ച് വരിക അല്ലെങ്കിൽ ഇതിന് സബ്സ്റ്റിറ്റ്യൂവന്റ് വരാം ഇതിന്റെ നെയിമും പൊസിഷനുമാണ് നമ്മൾ പ്രിഫിക്സിനകത്ത് എഴുതുന്നത് നെയിമും അതുപോലെ തന്നെ അതിന്റെ പൊസിഷനും അതായത് സെക്കൻഡറി പ്രിഫിക്സിനകത്ത് നമ്മൾ ഇതിന്റെ നെയിമും അതുപോലെ പൊസിഷനുമാണ് എഴുതുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ് ഓക്കെ അപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് ഈ ഒരു ഗ്രൂപ്പിന്റെ ഈ ഒരു ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പൊസിഷൻ കണ്ടുപിടിക്കണം പൊസിഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ ലോങ്സ്റ്റ് കാർബൺ ചെയിനിന്റെ ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും ഈ ഒരു ചെയിൻ നമ്പർ ചെയ്യണം അതായത് ഇവിടുന്ന് നമ്പർ ചെയ്യുമ്പോൾ 1, 2 നമ്മുടെ ബ്രാഞ്ച് ഉള്ള കാർബണിന്റെ ഏത് നമ്പർ ആണെന്നാണ് നമ്മൾ നോക്കുന്നത് അത് വെച്ചിട്ട് 1, ഇതിന് 2 എന്ന നമ്പർ വരും ഇവിടെ എണ്ണുമ്പോൾ അതായത് റൈറ്റിൽ നിന്ന് എണ്ണുമ്പോൾ 1, 2, 3 എന്ന് വരും എപ്പോഴും ബ്രാഞ്ചിന്റെ പൊസിഷൻ നമ്മൾ സ്മോളസ്റ്റ് നമ്പർ ആയിട്ട് വേണം സെലക്ട് ചെയ്യാൻ അത് വെച്ചിട്ട് ഇവിടെ നിന്ന് നമ്പർ ചെയ്തപ്പോൾ അതായത് നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്പർ ചെയ്തപ്പോൾ സെക്കൻഡ് കാർബൺ ആണ് ഈ ബ്രാഞ്ച് വന്നിരിക്കുന്നത് അത് തിരിച്ച് നമ്പർ ചെയ്യുമ്പോൾ 3rd കാർബൺ എന്നാണ് വന്നിരിക്കുന്നത് നമ്മൾ സെക്കൻഡ് ആണ് സെലക്ട് ചെയ്യേണ്ടത് കാരണം ലോവസ്റ്റ് നമ്പർ നമ്മുടെ ബ്രാഞ്ചിന് വരുത്തേണ്ട രീതിയിലാണ് നമ്മൾ നമ്പർ ചെയ്യുന്നത് ഓക്കെ അപ്പൊ പൊസിഷൻ കിട്ടി സെക്കൻഡ് കാർബൺ ഇനി സെക്കൻഡ് കാർബണിൽ ഏത് ഗ്രൂപ്പാണ് വന്നിരിക്കുന്നത് ഏത് ആൽക്കൈൽ ഗ്രൂപ്പാണ് വന്നിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു CH3 ആണ് വരുന്നതെങ്കിൽ ഒരു കാർബൺ ഉള്ള ആൽക്കൈലാണ് വരുന്നതെങ്കിൽ അതിന്റെ വേർഡ് റൂട്ടിന്റെ കൂടെ നമ്മൾ YL എന്നാണ് ചേർക്കുന്നത് YL അത് വെച്ചിട്ട് ഇത് മിഥൈൽ ഓക്കെ അപ്പൊ നമുക്ക് ആദ്യമേ എഴുതേണ്ടത് പ്രൈമറി പ്രിഫിക്സ് ആണ് പ്രൈമറി പ്രിഫിക്സിന്
ആൽക്കൈൽ ഗ്രൂപ്പ് ഏതെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പൊസിഷനും നെയിമും ആണ് ചെയ്യേണ്ടത് ഫസ്റ്റ് അതിന്റെ പൊസിഷൻ കൊടുക്കുക 2 രണ്ടാമത്തെ കാർബൺ ദെൻ ഇതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യണം അതിനുശേഷം നമ്പർ ചെയ്തിട്ടുണ്ട് പൊസിഷൻ കൊടുത്തതിന് ശേഷം അവിടെ എന്ത് ചെയ്യണം ഹൈഫൻ ഇടണം ഹൈഫൻ ദെൻ ഏതാണ് വന്നിരിക്കുന്ന ആൽക്കൈൽ ഗ്രൂപ്പ് ഒരു കാർബൺ ഉള്ള ആൽക്കൈൽ ഗ്രൂപ്പ് ആണ് വന്നിരിക്കുന്നത് അത് വെച്ച് നമ്മൾ നെയിം ചെയ്യും മീഥൈൽ പ്രൈമറി പ്രിഫിക്സിലേക്കാണ് സൈക്ലിക് ആണെങ്കിൽ നമ്മൾ സൈക്ലോ എന്ന് ചേർക്കണമെന്നാണ് നമ്മൾ പ്രൈമറി പ്രിഫിക്സിനകത്ത് പറയുന്നത് അതിവിടെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല ഒരു നോർമൽ ചെയിൻ ആണ് അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല നെക്സ്റ്റ് വരുന്നത് റൂട്ട് വേർഡ് ആണ് റൂട്ട് വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ കാർബൺ ചെയിനിന്റെ എത്ര കാർബൺ ഉണ്ട് ആ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ റൂട്ട് വേർഡ് സെലക്ട് ചെയ്യുന്നത് ഓക്കെ അപ്പം ഇതാണ് നമ്മുടെ മെയിൻ കാർബൺ ചെയിൻ മെയിൻ കാർബൺ ചെയിനിന് വെളിയിൽ ആരൊക്കെ ഉണ്ടോ അതാണ് നമ്മുടെ ബ്രാഞ്ച് മെയിൻ കാർബൺ ചെയിനെ നിങ്ങൾ ഇതുപോലെ ഒരു ബോക്സ് ഇട്ട് വെക്കുകയാണെങ്കിൽ അതിന് വെളിയിൽ ആര് വന്നാലും അത് ബ്രാഞ്ച് ആയിട്ടാണ് വരുന്നത് അതിന്റെ നെയിം നമ്മൾ ഓൾറെഡി എഴുതി കഴിഞ്ഞു നമ്മളത് ഓൾറെഡി സെക്കൻഡറി പ്രിഫിക്സിനകത്ത് എഴുതി കഴിഞ്ഞു ഓക്കെ നെക്സ്റ്റ് ഈ കാർബണിന്റെ വേർഡ് റൂട്ട് നമുക്ക് നോക്കാം മെത്ത് എത്ത് പ്രോപ്പർ ബ്യൂട്ട് നാല് കാർബൺ ഉള്ളതുകൊണ്ട് നമുക്ക് ബ്യൂട്ട് എന്നെഴുതാം ബ്യൂട്ട് എന്നിടയ്ക്ക് സ്പേസ് ഒന്നും ബ്യൂട്ട് ഓക്കെ ബ്യൂട്ട് റൂട്ട് വേർഡ് കഴിഞ്ഞു നെക്സ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞാൽ സഫിക്സിന്റെ പാർട്ടാണ് സഫിക്സിന്റെ പാർട്ടിനകത്ത് ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് പ്രൈമറി സഫിക്സ് ആണ് പ്രൈമറി സഫിക്സിനകത്ത് ഇതെല്ലാം സിംഗിൾ ബോണ്ട് വെച്ചിട്ടായതുകൊണ്ട് സാച്ചുറേറ്റഡ് ആണ് അതുകൊണ്ട് നമ്മൾ എഴുതുന്നത് എ എൻ ഇ വെച്ചിട്ടാണ് എഴുതുന്നത് 2-methyl-butane ഇതാണ് ഇതിന്റെ നെയിം ഓക്കെ ആൻഡ് നിങ്ങൾക്കറിയാം സെക്കൻഡറി സഫിക്സ് ഇവിടെ ഫംഗ്ഷണൽ ഗ്രൂപ്പ് ഒന്നും ഇല്ല അപ്പൊ ആ ഒരു പാർട്ടില്ല ഇതാണ് ഇതിന്റെ നെയിം വരുന്നത് നെക്സ്റ്റ് നിങ്ങൾ ഈ കോമ്പൗണ്ടിലേക്ക് പോകും തേർഡ് കോമ്പൗണ്ട് സെയിം നമുക്ക് മെയിൻ കാർബൺ ചെയിൻ ആയിട്ട് ഇതിനെ സെലക്ട് ചെയ്യാം നാല് കാർബൺ ഉള്ള ചെയിൻ ആൻഡ് ഇവിടെ ഒരു CH3 ബ്രാഞ്ച് വന്നിരിക്കുന്നു മെയിൻ കാർബൺ ചെയിനെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നോക്കുന്നത് ബ്രാഞ്ചിന്റെ പൊസിഷൻ എവിടെയാണ് ഐഡന്റിഫൈ ചെയ്യണം ഇവിടെ നിന്ന് നമ്പർ ചെയ്യുമ്പോൾ 3 എന്ന് വരും തിരിച്ച് നമ്പർ ചെയ്യുമ്പോൾ 2 എന്ന് വരും നേരത്തെ പറഞ്ഞത് കൂട്ട് സ്മോളസ്റ്റ് നമ്പർ ആണ് നമ്മുടെ ബ്രാഞ്ചിന് കിട്ടേണ്ടത് അത് വെച്ചിട്ട് ഈ ഒരു ആൽക്കൈൽ ഗ്രൂപ്പിന്റെ പൊസിഷൻ നമ്മൾ സെലക്ട് ചെയ്യുന്നത് 2 എന്നാണ് സെക്കൻഡ് കാർബൺ ഇടതുവശത്ത് നിന്നും വലതുവശത്ത് നിന്നും അത് രണ്ട് സൈഡിൽ നിന്നും നമ്പർ ചെയ്ത് നോക്കുക അപ്പൊ ബ്രാഞ്ച് ഏത് കാർബണിലാണോ ആ കാർബണിന്റെ നമ്പർ ആണ് നമ്മൾ നോക്കുന്നത് നിങ്ങൾക്കിപ്പം കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇതുപോലെ എഴുതി വെക്കാം 1, 2, 3, 4 തിരിച്ചു എഴുതാം 1, 2, 3, 4 ഓക്കെ അപ്പം ഇവിടെ നിന്ന് എണ്ണുമ്പോൾ അത് റൈറ്റ് സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേന് സെക്കൻഡ് കാർബണിലാണ് നമ്മുടെ ബ്രാഞ്ച് വന്നിരിക്കുന്നത് അത് വെച്ച് നമുക്ക് പേര് എഴുതാം 2 രണ്ടാമത്തെ കാർബണില് വന്നിരിക്കുന്ന ബ്രാഞ്ച് മീഥൈൽ സെക്കൻഡ് കാർബണില് മീഥൈൽ വന്നു ബ്രാഞ്ചിന്റെ നെയിം ചെയ്തു ഇനി നമ്മൾ റൂട്ട് വേർഡിലേക്ക് പോകണം നാല് കാർബൺ ഉണ്ട് അത് വെച്ച് നമ്മൾ എഴുതും ബ്യൂട്ട് ബ്യൂട്ട് ആൻഡ് എല്ലാം സിംഗിൾ ബോണ്ട് ആണ് സാച്ചുറേറ്റഡ് ആണ് അത് വെച്ച് നമ്മൾ എഴുതും എ എൻ ഇ 2-methyl-butane ഇപ്പൊ നിങ്ങൾ നോക്കുക ഈ രണ്ട് കോമ്പൗണ്ട്സിനും ഒരേ നെയിം തന്നെയാണ് വന്നിരിക്കുന്നത് ഇപ്പൊ നിങ്ങൾക്ക് ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഒരു കോമ്പൗണ്ട് എടുക്കുമ്പോഴത്തേക്കിന് അതിന്റെ നെയിം എന്ന് പറഞ്ഞാൽ ഐഡന്റിറ്റി അതുപോലെ തന്നെ വേറൊരു കോമ്പൗണ്ടിന് ആ പേര് കിട്ടില്ല എന്ന് പറഞ്ഞു ഒരു ഒരു പേരെന്ന് വെച്ചാൽ ഒരൊറ്റ കോമ്പൗണ്ടിന്റെ മാത്രമാണ് പക്ഷെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും ഈ കൊടുത്തിരിക്കുന്ന കോമ്പൗണ്ട് തന്നെയാണ് ഈ എഴുതിയിരിക്കുന്നത് അതായത് ഈ ഒരു കോമ്പൗണ്ടിന്റെ മിറർ ഇമേജ് അല്ല നിങ്ങൾ ബാക്ക് സൈഡിൽ നിന്ന് എങ്ങനെയാണോ നോക്കുന്നത് അതാണ് ഈ കിടക്കുന്നത് ഇതിനെ എടുത്ത് ഇങ്ങനെ തിരിച്ചു വെക്കുമ്പോൾ ഉള്ള കോമ്പൗണ്ട് ആണ് ഈ കിടക്കുന്നത് ഇത് രണ്ടും ഒരാൾ തന്നെയാണ് അതായത് നാല് കാർബൺ ഉള്ള ചെയിൻ രണ്ടാമത്തെ കാർബണിൽ ഒരു CH3 വന്നിരിക്കുന്നു സെയിം ഇത് തിരിച്ച് നമ്മൾ ഇതിനിങ്ങനെ എടുത്ത് തിരിച്ചു നോക്കുമ്പോൾ കിട്ടുന്നതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് രണ്ടും ഒരാൾ തന്നെയാണ് ഓക്കെ അപ്പൊ ഫസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക മെയിൻ കാർബൺ ചെയിനെ നോക്കുക അതുപോലെ തന്നെ നമ്മളുടെ ആൽക്കൈൽ ബ്രാഞ്ചിന്റെ പൊസിഷൻ നോക്കുക അത് വെച്ചിട്ടാണ് ഈ നെയിം ചെയ്തിരിക്കുന്നത് നമുക്ക് ഇനി സെക്കൻഡ് എഴുതിയിരിക്കുന്ന കോമ്പൗണ്ടിലേക്ക് പോവാം സെക്കൻഡ് കോമ്പൗണ്ടിനകത്ത് സെയിം നമ്മുടെ ലോങ്സ്റ്റ് കാർബൺ ചെയിൻ നമ്മൾ സെലക്ട് ചെയ്തു അതിന്റെ ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും നമുക്ക് നമ്പർ ചെയ്യാം അത് വെച്ചിട്ട് നമുക്ക് വരുന്നത് ഇവിടെ നിന്ന് നമ്പർ ചെയ്യുമ്പോൾ അപ്പം ഇതാണ് നമ്മുടെ ലോങ്സ്റ്റ് കാർബൺ ചെയിൻ ഇതാണ് ബ്രാഞ്ച് ആയിട്ട് വന്നിരിക്കുന്നത് ഈ ബ്രാഞ്ച് ഏത് കാർബണിലാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നോക്കുക ഈ കാർബണിലാണ് നമ്മുടെ ബ്രാഞ്ച് വന്നിരിക്കുന്നത് ഈ കാർബണിന്റെ നമ്പറാണ് നമ്മൾ രണ്ട് സൈഡിൽ നിന്ന് നോക്കേണ്ടത്
ഇവിടെ നോക്കുമ്പോൾ നമുക്ക് 3 എന്ന് കിട്ടും ആ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് 4 എന്ന് കിട്ടും ഓക്കേ 1 2 3 ഇവിടെ നിന്ന് നോക്കുമ്പോൾ 1 2 3 4 ആ ലോങ്ങസ്റ്റ് കാർബൺ ചെയിൻ രണ്ട് സൈഡിൽ നോക്കുക ആൻഡ് സ്മോളസ്റ്റ് നമ്പർ നമ്മൾ സെലക്ട് ചെയ്യാ 3 എന്ന് കിട്ടും ഓക്കേ പാലി വെച്ചിട്ട് പേര് വരുന്നത് നമുക്ക് നോക്കാം ഫസ്റ്റ് നമ്മൾ എഴുതേണ്ടത് നമ്മുടെ ബ്രാഞ്ചിന്റെ പൊസിഷൻ ആണ് 3 ഓക്കേ ദെൻ ഹൈഫൻ ബ്രാഞ്ചിന്റെ നെയിം ബ്രാഞ്ചിന്റെ നെയിം വന്നിരിക്കുന്നത് ഒരു കാർബൺ ആണ് ദെൻ മീഥൈൽ മീഥൈൽ മൂന്നാമത്തെ കാർബണില് തേർഡ് കാർബണില് മീഥൈൽ വന്നിട്ടുണ്ട് ദെൻ നമ്മൾ ആ ബ്രാഞ്ചിന്റെ പേര് കംപ്ലീറ്റ് എഴുതി അതായത് നമ്മൾ എഴുതിയത് ഇപ്പം സെക്കൻഡറി പ്രിഫിക്സ് എഴുതി ആൻഡ് പ്രൈമറി പ്രിഫിക്സ് ഇല്ല തേർഡ് വരുന്നത് റൂട്ട് വേർഡ് ആണ് റൂട്ട് വേർഡ് എന്ന് പറഞ്ഞാൽ ലോങ്സ്റ്റ് കാർബൺ ചെയിൻ ആ കാർബൺ ചെയിനിൽ എത്ര കാർബൺ ഉണ്ടെന്ന് നോക്കുക അത് വെച്ചിട്ടാണ് റൂട്ട് വേർഡ് വരുന്നത് 1 2 3 4 5 6 വെച്ച് നമുക്ക് വരുന്നത് ഹെക്സ് ഹെക്സ് ആറ് കാർബൺ വരുമ്പോൾ ഹെക്സ് എന്നാണ് വരുന്നത് ആൻഡ് നോക്കുക നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഇവിടുത്തെ പ്രൈമറി സഫിക്സ് ആണ് പ്രൈമറി സഫിക്സ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് കാർബണും സിംഗിൾ ബോണ്ട് ആയിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് ആൻഡ് ഇതൊരു ആൽക്കെയിൻ ആണ് ഡെഫോർ എ ആൻഡ് ഇവിടെ സെക്കൻഡറി സഫിക്സ് ഇല്ല സോ ഇതിന്റെ നെയിം വരുന്നത് 3-methylhexane ഓക്കെ നമുക്കിനി അടുത്ത എക്സാമ്പിളിലേക്ക് പോവാം CH3 CH2 CH CH2 CH3 CH2 CH3 നെക്സ്റ്റ് കോമ്പൗണ്ട് അപ്പൊ ഫസ്റ്റ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത് ലോങ്ങസ്റ്റ് കാർബൺ ചെയിൻ ഏതാണെന്നാണ് അപ്പൊ നമുക്ക് കൗണ്ട് ചെയ്ത് നോക്കാം 1 2 3 4 5 എങ്ങനെ നോക്കിയാലും 5 കാർബൺ ഉള്ള ഒരു ചെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത് അപ്പൊ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ടുള്ള കാർബൺ ചെയിനെ തന്നെ മെയിൻ കാർബൺ ചെയിൻ ആയിട്ട് സെലക്ട് ചെയ്യാം ഓക്കെ ഫസ്റ്റ് നമ്മൾ ലോങ്ങസ്റ്റ് കാർബൺ ചെയിൻ ഐഡന്റിഫൈ ചെയ്യും ഇനി നമുക്ക് ഇതിന്റെ നെയിമിങ്ങിന്റെ ഭാഗത്തേക്ക് പോവാം ഫസ്റ്റ് നമ്മൾ എഴുതേണ്ടത് ഇവിടുത്തെ സെക്കൻഡറി പ്രിഫിക്സ് ആണ് സെക്കൻഡറി പ്രിഫിക്സിനകത്ത് വരുന്നത് ആൽക്കൈൽ ബ്രാഞ്ചിന്റെ നെയിമും പൊസിഷനുമാണ് അതിനുവേണ്ടി പൊസിഷൻ നോക്കാം ലെഫ്റ്റിൽ നിന്ന് കൗണ്ട് ചെയ്യുമ്പോഴും റൈറ്റിൽ നിന്ന് കൗണ്ട് ചെയ്യുമ്പോഴും തേർഡ് കാർബണിലാണ് ഈ ഒരു ബ്രാഞ്ച് വന്നിരിക്കുന്നത് 1 2 3 ഇവിടെ നിന്നിപ്പോ 1 2 3 തേർഡ് കാർബണിലാണ് നമ്മുടെ ബ്രാഞ്ച് വന്നിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമുക്ക് ബ്രാഞ്ച് ഉള്ള കാർബണിന്റെ നമ്പർ 3 എന്ന് സെലക്ട് ചെയ്യാം ഓക്കെ അപ്പൊ അതിന്റെ പേര് വരുന്നത് 3-ഹൈഫൻ തേർഡ് കാർബണിൽ വന്നിരിക്കുന്ന ബ്രാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CH2CH3 ആണ് CH2CH3 എന്ന് പറയുമ്പോൾ രണ്ട് കാർബൺ ആണുള്ളത് രണ്ട് കാർബൺ വെച്ചിട്ട് അതിന്റെ വേർഡ് റൂട്ട് വരുന്നത് എത്തെന്നാണ് ആൻഡ് നമുക്ക് ഇതൊരു ആൽക്കൈൽ ഗ്രൂപ്പ് ആകുമ്പോൾ YL എന്ന് ചേർക്കണമെന്ന് പറഞ്ഞു ഈഥൈൽ ഓക്കെ ഈഥൈൽ ഓക്കെ രണ്ട് കാർബണുള്ള CH2CH3 ഇങ്ങനെ എഴുതിയാലും C2H5 എന്നാണ് എഴുതിയെങ്കിലും അതിനർത്ഥം ഈഥൈൽ ഗ്രൂപ്പ് എന്ന് തന്നെയാണ് ദെർഫോർ 3-ethyl ഓക്കെ നമ്മുടെ പ്രിഫിക്സിന്റെ പാർട്ട് കഴിഞ്ഞു ഇനി നമുക്ക് റൂട്ട് വേർഡിലേക്ക് വരാം മെയിൻ കാർബൺ ചെയിനില് 5 കാർബൺ ആണുള്ളത് അത് വെച്ചിട്ട് നമ്മൾ എഴുതും പെന്റ് ഓക്കെ പെന്റ് ആൻഡ് നമ്മുടെ സഫിക്സിന്റെ പാർട്ടിലേക്ക് പോകുമ്പോൾ സാച്ചുറേറ്റഡ് ആണോ അൺസാച്ചുറേറ്റഡ് ആണോ നോക്കുക സാച്ചുറേറ്റഡ് ആണ് ദെർഫോർ AL ഇതിന്റെ നെയിം 3-ethylpentane ഇതാണ് ഈ ഒരു കോമ്പൗണ്ടിന്റെ നെയിം നമുക്കിനി ഈ ഒരു കോമ്പൗണ്ടിലേക്ക് വരാം CH3CH2CH CH2CH3 സ്ട്രെയിറ്റ് ആയിട്ട് നോക്കുമ്പോൾ 5 കാർബൺ ഉള്ള ഒരു ചെയിൻ ആണ് കിടക്കുന്നത് ആൻഡ് 1 2 3 4 5 6 ഇങ്ങനെ നോക്കുമ്പോൾ 6 കാർബൺ ഉള്ള ഒരു ചെയിൻ വരുന്നുണ്ട് ആൻഡ് 1 2 3 4 5 6 അങ്ങനെ നോക്കുമ്പോൾ 6 കാർബൺ ഉള്ള ഒരു ചെയിൻ ആയിട്ടാണ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ അതിനകത്ത് ഏത് വേണമെന്ന് ഇത് സെലക്ട് ചെയ്യാം അപ്പൊ ഞാൻ ഇത് സെലക്ട് ചെയ്യും ഓക്കെ 1 2 3 4 5 6 ആറ് കാർബൺ ഉള്ള ഒരു ചെയിൻ ആയിട്ടാണ് ഇത് വന്നിരിക്കുന്നത് അപ്പൊ നിങ്ങൾ നോക്കുക സ്ട്രെയിറ്റ് ആയിട്ടാണോ അതോ ഇങ്ങനെയൊക്കെ നിങ്ങൾ കൗണ്ട് ചെയ്ത് നോക്കുക ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ടുള്ള കാർബൺ ചെയിൻ വേണം നമ്മൾ മെയിൻ ചെയിൻ ആയിട്ട് സെലക്ട് ചെയ്യാം ഇനി ഈ ഒരു കാർബൺ ചെയിനകത്ത് ഇതാണ് ബ്രാഞ്ച് ആയിട്ട് വന്നിരിക്കുന്നത് CH2CH3 ഓക്കെ സെയിം ഈഥൈൽ ബ്രാഞ്ച് ആണ് വന്നിരിക്കുന്നത് ഈഥൈൽ ബ്രാഞ്ചിന്റെ പൊസിഷൻ എവിടെയാണ് നമുക്ക് നോക്കാം പൊസിഷൻ നമ്പർ നമുക്ക് നോക്കാം ഈഥൈൽ ബ്രാഞ്ച് ഈ കാർബണുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത് അപ്പൊ ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും നമുക്ക് നമ്പർ ചെയ്യാം ഈ ഒരു കാർബൺ ചെയിനെ
third carbon ലാണ് നമ്മുടെ ethyl branch വന്നിരിക്കുന്നത് and ഇവിടെന്ന് കൗണ്ട് ചെയ്യുമ്പോൾ 1 2 3 4 fourth carbon ലാണ് നമ്മുടെ ethyl branch വന്നിരിക്കുന്നത് അപ്പോൾ നമുക്കറിയാം ബ്രാഞ്ചിനെ നമുക്ക് ചെറിയ നമ്പർ ആണ് കൊടുക്കേണ്ടത് അത് വെച്ചിട്ട് നമ്മൾ 3 എന്നുള്ള നമ്പർ വേണം സെലക്ട് ചെയ്യാൻ അത് third carbon ലാണ് ethyl branch വന്നിരിക്കുന്നത് അപ്പോൾ നമുക്ക് അത് വെച്ചിട്ട് ഇതിന്റെ നെയിം ചെയ്യാം പൊസിഷൻ 3 third carbon ലാണ് വന്നിരിക്കുന്നത് ब्रांच चोच ब्रांच नेक्स्ट वर्ड डिफरेंट ब्रांच वरुण श्रद्धि इन नेक्स्ट वीडियो डिस्कस फर्स्ट पार्ट आईयूपीएससी नोमेनक्लेचर मेन क्यों अल्केन्स नोमेनक्लेचर मनसमे नेक्स्ट टॉपिक कृत्य मनसू ईयर वीडियो एंत डाउटें कमेंट चोदा कूड़ा केमिस्ट्री रिलेटेड टॉपिक वेट चानल सब्सक्राइब थैंक यू।